Hi friends, welcome back to FNS Vlogs. I am going to eggplant अथवा वायर देने पुरी करे रेसीपी तीर्च इष्टप अब अगर इंग्रीडियस नमुक नोक अगर वीडियो स्किपी का क्यों मनसू अब नमु टाइम एत्र पेट वीडियो ओके നമ്മുടെ കറിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെ നോക്കാം. ഞാൻ വഴുതനങ്ങ 300 ഗ്രാം ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മസാലക്കിട്ട് പൊരിക്കാനുള്ളതാണ്. 3 സവാള കട്ട് ചെയ്തിട്ടുണ്ട് ചെറുത്. 2 തണ്ട് കറിവേപ്പില. തക്കാളി 2 ചെറുത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ മസാല 1/2 ടേബിൾസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗരം മസാല 1/2 ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി 2 ടേബിൾസ്പൂൺ. മല്ലിപ്പൊടി 1 ടേബിൾസ്പൂൺ. ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഇത് മൂന്നും കൂടി അരച്ചത് 2 ടേബിൾസ്പൂൺ. 1/2 കപ്പ് തേങ്ങ പാലടിക്കാന. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഓയിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ കാണും. അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഒന്ന് മസാല ഇടാം. ഞാൻ ഇവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. നമ്മുടെ വഴുതനങ്ങ പൊരിച്ചെടുക്കാനായിട്ടോ. ഒന്ന് ചൂടായ ശേഷം വഴുതനങ്ങ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് വഴുതനങ്ങ വെച്ച് കൊടുക്കാം. ഒന്ന് ചെറിയൊരു മുരിഞ്ഞിട്ടാണ് ചെറുതായിട്ട്. നമ്മൾ ചിക്കനൊക്കെ പൊരിക്കൂലേ അതേപോലെ അതേ സ്റ്റൈലാണ്. ഒരു സെറ്റ് വഴുതനങ്ങ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവായതിന് ശേഷം ഒന്ന് മറിച്ചിടാം. അപ്പോൾ വഴുതനങ്ങ അത്യാവശ്യം വേവായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് മറിച്ചിടാം ഒരു സൈഡ്. ഇതുപോലെ എല്ലാം ഒന്ന് മറിച്ചിടണം. എല്ലാം മറിച്ചിട്ടുണ്ട്. ഒരു സൈഡ് അത്യാവശ്യം വേവായിട്ടുണ്ട്. ഗ്യാസ് സൈഡ് കൂടെ വേവായി കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം. നമുക്ക് വറുത്ത് കോരാം. അത്യാവശ്യം മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് രണ്ട് സൈഡും. അപ്പോൾ കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് അടുത്ത സെറ്റും കൂടെ ഇടാനുള്ളതാണ്. അടുത്ത സെറ്റും കൂടെ ഇട്ട് കൊടുക്കണം. രണ്ടാമത്തെ സെറ്റും ഫുള്ളിട്ടുണ്ട്. ഇനി ഇതായതിന് ശേഷം ഇതിനെ വറുത്ത് കോരിയെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ വഴുതന എല്ലാവരും വറുത്ത് കോരിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ചൂടായിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സവാള വാട്ടാനുള്ള ഇതിന് എണ്ണ ചൂടായതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. എണ്ണ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കട്ട് ചെയ്ത് വെച്ച മൂന്ന് സവാള ഇട്ട് കൊടുക്കാം. മൂന്ന് സവാള ഒന്ന് വാടിക്കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഒരു ചെറിയൊരു ബ്രൗൺ നിറാവുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ആക്കി ചെയ്തിട്ട് കൊടുക്കാം. സവാള അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് 2 ടേബിൾസ്പൂൺ ഇട്ട് കൊടുക്കാം.
ഇട്ടിങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ആ പച്ച മണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒക്കെ പച്ച മണം മാറി ഇങ്ങോട്ട് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മാറ്റി വെച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/2 ടേബിൾ സ്പൂൺ ഇതും നന്നായിട്ട് മിക്സ് ചെയ്യാം. മല്ലിപ്പൊടി 1 ടീസ്പൂണ്. തുറന്ന് നോക്കാം. പറഞ്ഞ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ആ നമ്മുടെ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഗരം മസാല ലാസ്റ്റ് മുകളിൽ ഇട്ട് കൊടുക്കണം. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് തീ ഓഫ് ചെയ്യാം. ലാസ്റ്റ് എന്തിനായിട്ട് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് കിട്ടും അതിനു വേണ്ടിയിട്ട്. ഈ ഓഫ് ചെയ്തിട്ട് നമ്മൾക്കൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളെ വഴുതനങ്ങക്കറിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ദൃശ്യം നിങ്ങൾ കാണുന്നത്. നല്ല അടിപൊളി കറിയാണ്.
വഴുതനങ്ങ ചിക്കനൊക്കെ വെക്കണ മതി. നല്ല വഴുതനങ്ങയൊക്കെ വറുത്ത് നല്ല അടിപൊളിയാക്കി വെച്ചേക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അതുകൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.